ഹലോ മൈ ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ മുട്ട വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു എഗ് പക്കോറ സ്നാക്കാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾക്ക് മുട്ടയുടെ ക്വാണ്ടിറ്റി കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാം. ഇപ്പം ഞാനൊരു 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിന് നമ്മൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്ക് ചേർക്കാനുള്ളത് സവാളയാണ്. സവാള ഞാനിവിടെ ഒരു പകുതി സവാളയെ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് സവാള കുത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ടേസ്റ്റ് പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു പകുതി സവാള നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയോടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് സവാളയും കൂടെ ചേർക്കാനായിട്ട് നോക്കാം. അപ്പോൾ സവാളയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനായിട്ടുള്ളത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് ചേർക്കാം. ഇത്തിരി എരിവ് കുറവ് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം ചേർത്താലും മതി കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർക്കാനായിട്ടുള്ളത് നമ്മുടെ കുരുമുളകാണ്. കുരുമുളക് ഞാനിവിടെ മുഴുവനേപ്പാട് ഇടിയാണ് ചേർത്തിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ പൊടി ചേർത്താലും മതി. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ കുരുമുളകും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ ഒക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഉപ്പ് കൂടിപ്പോകാൻ പാടില്ല. അപ്പോൾ മുട്ടയിൽ ഉപ്പ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കഴിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നിങ്ങൾ നന്നായിട്ടത് അടിച്ചെടുക്കുക. അടുത്തായിട്ട് നമുക്ക് ചെയ്യാനായിട്ടുള്ളത് ഇതൊന്ന് വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് പാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രം എടുക്കാം. അതിന് നമ്മൾ കുറച്ച് എണ്ണ വെച്ചിട്ട് നന്നായിട്ട് ഗ്രീസ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള മിക്സ്ചർ അതിനകത്തേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമ്മൾ ഒരു സ്റ്റീമറിൽ വെച്ചിട്ടാണ് വേവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സ്റ്റീമറിലൊരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ മുട്ടയൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ട് സ്റ്റീമറിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ വേവിച്ചതിന് ശേഷം അത് നന്നായിട്ട് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് വേവിച്ചെടുത്തത്. അപ്പോൾ ഷേപ്പൊന്നും നോക്കണ്ട, എങ്ങനത്തെ ഷേപ്പായാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ പക്കോറ ആയത് കാരണം കൊണ്ട് തന്നെ ഷേപ്പിൻ്റെ ഇതൊന്നും നമുക്ക് അടുത്തായിട്ട് ഇതിൻ്റെ കോട്ടിങ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 3 മീഡിയം സൈസായിട്ടുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതിനകത്തുള്ള വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/2 കപ്പ് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ മൈദപ്പൊടിയൊക്കെ ചേർക്കുന്നതിലും നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ബ്രെഡ് ക്രംസ് ചേർക്കുമ്പോൾ. പിന്നെ നമുക്കൊരു ടേബിൾ സ്പൂണോളം മുളക് പൊടി നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാലയോട് ചേർത്തിട്ട് നമുക്ക് പിന്നെ ചേർക്കാനുള്ളത് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ വളരെ കുറച്ച് ചേർത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വേറൊരു ടേസ്റ്റായി പോകും. അപ്പോൾ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തതാണ്, അപ്പോൾ നോക്കിയിട്ട് ചേർത്താൽ മതി. എന്നിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടത് സ്പൂൺ വെച്ചിട്ട് തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന മുളക് പൊടിയും അതുപോലെ ഗരം മസാല ഉപ്പെല്ലാം നന്നായിട്ട് എല്ലാത്തിലേക്കും മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ആദ്യം തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ എവിടെയൊക്കെ കിടന്നിട്ട് മൊത്തം ബൈൻഡായി വരില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ നമ്മളൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ മിക്സൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ബ്രെഡാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരുപാട് വെള്ളം വേണ്ട. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സാധാരണ പക്കോറയൊക്കെ റെഡിയാക്കി എടുക്കുന്നത് പോലെ ഒരുപാട് വെള്ളം പോലെ ആയി പോകാൻ പാടില്ല. അതായത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി ഇത്. അപ്പോൾ ഒരു തുള്ളി വെള്ളം ആദ്യം ചേർത്തതിന് ശേഷം മാത്രം ആദ്യം കുഴച്ചെടുക്കുക. അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു പരുവാവുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് കൈവച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് അടുത്തായിട്ട് ചേർക്കാനായിട്ടുള്ളത് നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില മറക്കാതെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിലും നല്ലതാണ്. അപ്പോൾ കറിവേപ്പില ചേർത്തിട്ട് അതും കൂടെ കൂട്ടിയിട്ട് കുഴച്ചെടുക്കുക. അതും കൂടെ കറിവേപ്പിലയോടെ ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പക്കോറയ്ക്ക്. അപ്പോൾ അത് കാരണം കറിവേപ്പിലയും കൂടെ മറക്കാതെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മിക്സിങ് റെമഡി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് പക്കോറ ആക്കുന്നതെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് മിക്സ് എടുത്ത് കയ്യിലിങ്ങനെ വെക്കുക. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ വേവിച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ള മുട്ട അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ സൈസ് വളരെ ചെറിയ സൈസാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് മുട്ടയുടെ സൈസും മാറ്റാവുന്നതാണ്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ നമ്മുടെ മിക്സ് വെച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഷേപ്പൊന്നും പ്രത്യേകമായിട്ടൊന്നും നോക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക എല്ലാവരും. അടുത്തായിട്ട് നമുക്ക് ഇതെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എണ്ണ ചൂടായിട്ട് അതിനകത്തേക്ക് ഞാനിപ്പോൾ ഓരോ പക്കോറയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ സാധാരണ പോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയും ഉള്ളൂ നമ്മുടെ എഗ് പക്കോറ. ഇപ്പോൾ ഈ ഒരു കളറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സ്നാക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വളരെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കാണ്, പക്ഷേ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഈ ഒരു സ്നാക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.